ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ വീഡിയോയുമായിട്ടാണ്. ഇത് ഞങ്ങളുടെ ഫേസ്റ്റ് വ്ളോഗ് ആണ് കേട്ടോ. ഇതിന് മുന്നേ കുറച്ച് ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം. December 31st ഒരു 11:30 ഒക്കെ ആയ സമയത്താണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ട്രിപ്പിൽ ടോട്ടൽ 7 പേരാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇതിൽ 3-ാമത്തെ ആൾ ഇപ്പോൾ വരും ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞങ്ങൾ അതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിക്ക് ചെയ്ത് ഞങ്ങൾ ഏകദേശം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം ഏകദേശം ഒരു വട്ടോളി ഒക്കെ ആയ സമയത്ത് ചെറിയൊരു ബ്ലോക്ക് കിട്ടി കേട്ടോ. ബ്ലോക്ക് ഒന്നുമില്ല, അത് പിന്നെ ജേണിയല്ലേ. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അടിവാരത്തു നിന്ന് 4-ാമത്തെ ആളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. അങ്ങനെ 4 പേരും കൂടി വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു. താമരശ്ശേരി ചുരത്തിൽ ബ്ലോക്ക് ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പ്രതീക്ഷിച്ചതിനേക്കാളും നേരത്തെ ഞങ്ങൾ വയനാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത് പൂക്കോട് ലേക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ പോകുന്ന വഴിയാണ് കുറച്ച് ഷോപ്പുകളൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ നടക്കുമ്പോൾ കൂളിംഗ് ഗ്ലാസിൻ്റെ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഏതായാലും കൂളിംഗ് ഗ്ലാസ് ഒന്നും ഇല്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് കയറി നോക്കാമെന്ന്. അങ്ങനെ കയറി നോക്കിയപ്പോഴാണ് പല ടൈപ്പ് അവിടെ കൂളിംഗ് ഗ്ലാസ്സുകൾ കണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഗ്ലാസ് ഉപയോഗിച്ച് ശീലമില്ല. അപ്പോൾ വെറുതെ ജസ്റ്റ് കണ്ടപ്പം വെച്ച് നോക്കിയപ്പം ഇഷ്ടമായി. അങ്ങനെ ഞാനൊന്ന് സെലക്ട് ചെയ്തു, അവളും ഒന്ന് സെലക്ട് ചെയ്തു. ജസ്റ്റ് അവിടുന്ന് ഗ്ലാസ്സൊക്കെ വെച്ച് ഒരു പിക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതായിരുന്നു. പക്ഷേ കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ ഞങ്ങൾ എന്തായാലും വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഹാറ്റും ഗ്ലാസ്സും ഒക്കെ വെച്ച് ഞങ്ങൾ പൂക്കോട് ലേക്കിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ നടക്കുകയായിരുന്നു. പൂക്കോട് ലേക്കിൻ്റെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ടൈം പാസിന് വേണ്ടി പോയതാണ്. അല്ലാണ്ട് പൂക്കോട് ലേക്കിലേക്കായിട്ട് പോയതല്ലോ. അങ്ങനെ സൈഡിൽ കൂടെ നടക്കുമ്പോൾ വ്യൂസ് കണ്ട് അങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഇത് എന്താ എമു ആണോ അതോ ഓസ്ട്രിച്ച് ആണോ എന്ന് മനസ്സിലായിട്ടില്ല. എമു ആണെന്ന് തോന്നുന്നു. ഇങ്ങനെ എന്താ പറയുക, കൂട്ടിൻ്റെ അകത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ആശാൻ. ഞങ്ങൾ സെൽഫി എടുക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ മൂപ്പർ പോസ് ചെയ്തൊന്നുമില്ല. അവിടെ നിന്ന് മണ്ണും തിന്ന് അങ്ങനെ നടക്കുകയായിരുന്നു. മണ്ണും ടെസ്റ്റ് ചെയ്ത് നടക്കുന്നതിനെ കൊണ്ട് ഞങ്ങളവിടെ സെൽഫി എടുക്കാനൊന്നും വന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡും കഴിച്ച് നേരെ റിസോർട്ടിലേക്ക് വിട്ടു. ഇപ്പോൾ സമയം 3:45 ഇനിയൊരു 1 മണിക്കൂറിനടുത്തുണ്ട് ഞങ്ങൾക്ക് റിസോർട്ടിലേക്ക് എത്താനായിട്ട്. അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞ് 4:30 നേരത്താണ് ഞങ്ങൾ റിസോർട്ടിലെത്തുന്നത്. ഇത് കണ്ടോ, ഇത് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇവിടെ DJ പാർട്ടീസ് ആണ് കേട്ടോ നടത്താറുള്ളത്. നല്ല അറ്റ്മോസ്ഫിയർ ആട്ടോ ഇവിടെ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നമുക്ക് നമ്മളായിട്ടുള്ള പ്രൈവസി ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ കലശലായ ഫോട്ടോ കൊടുത്താൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കുറേ നല്ല നല്ല പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എന്താ പേരെന്ന് എനിക്കറിയില്ല. ഇതാണ് ഞങ്ങളുടെ റൂമായിട്ട് വരുന്നത്. ഞങ്ങൾ എനിക്കും അനിയത്തിക്കും വേണ്ടിയിട്ടാണ് ഈ റൂം സെറ്റ് ചെയ്യുന്നത്. നല്ല റൂമാണ് കേട്ടോ, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പിന്നെ ഇവിടെ പുറത്ത് ഒരു നെറ്റ് കണ്ടോ, ഈ മരത്തിൻ്റെ കുറച്ച് ഹൈറ്റിലാണ് ആ നെറ്റ് കെട്ടിയിരിക്കുന്നത്. ഇവിടെ അതിൻ്റെ മുകളിൽ കയറുകയാണ്. ഞങ്ങൾ 4 പേരും കൂടി അതിൻ്റെ മുകളിൽ കയറി കുറച്ച് കഥകളൊക്കെ പറഞ്ഞിരുന്നു. ബാക്കി 3 പേരെയും കൂടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് ശരിക്കും പറഞ്ഞത്. അവരും കൂടി വന്നിട്ടാണല്ലോ ഞങ്ങൾക്ക് പരിപാടികളൊക്കെ തുടങ്ങാൻ പറ്റുക. അതുവരെ ഒരു എന്താ പറയുക, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആ നെറ്റിൽ കിടന്ന് 4 പേരും ആ നെറ്റിൽ കിടന്ന് ഓരോരോ കഥയൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവിടെ
എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ഇതാ ഉണ്ടോ, ഊഞ്ഞാലുണ്ട്, അതുപോലെ ക്യാരംസ് ഉണ്ട്. കുറച്ച് അങ്ങോട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്താണ് ക്യാരംസ് ഉള്ളത്. ഞങ്ങള് ഫോട്ടോസൊക്കെ എടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളും അനിയത്തിയും കൂടി ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ തോന്നും. പുറത്ത് തന്നെ ആണെങ്കിലും കണ്ടോ, ഇവിടെ അങ്ങനെ താഴേക്ക് പോകാൻ വേണ്ടി കുറെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. സമയം ഇപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങളെ ടീംസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ 7 പേരായിരുന്നു ജേണിയിൽ ഉണ്ടായിരുന്നത്. ഞങ്ങൾ 7 പേരും കൂടി ആ റിസോർട്ടിലെത്തി. അങ്ങനെ അഖിലേട്ടൻ ഗിറ്റാറും വായിച്ചിരിക്കുന്നത്, ചുമ്മാ കളിക്കുകയാണ് കേട്ടോ, അറിയൊന്നുമില്ല ആർക്കും. ഇവിടെ ഒരു സാറിന് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്, മൂപ്പറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡി ജെ ലൈറ്റ് ഒക്കെ സെറ്റാണ്. ഇനി ഞങ്ങൾ ഡാൻസ് കളിക്കേണ്ട ഒരു ആവശ്യം കൂടി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതും ആയി. അങ്ങനെ പാട്ടും ഡാൻസും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് സ്വിമ്മിംഗ് പൂളിലേക്കാണ്. അവിടെ മേലെ തന്നെ ഉണ്ട് സ്വിമ്മിംഗ് പൂള്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയി കളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനെ വന്നു. രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി, ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ടേബിളൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ചിക്കനും അതുപോലെ തന്നെ പൊറോട്ടയും ചപ്പാത്തിയും ആയിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഞങ്ങളത് കഴിച്ചു. അതുപോലെ തന്നെ അവിടെ ക്യാരംസൊക്കെ കളിക്കുന്നുണ്ട്. ഞങ്ങൾ ക്യാരംസും കുറച്ച് കളിച്ചായിരുന്നു, 4 പേര്. ഡിന്നറിനും ക്യാരംസ് കളിക്കൊക്കെ ശേഷം ഞങ്ങൾ നേരെ പടക്കം പൊട്ടിക്കാന്ന് ചോദിച്ചു. പടക്കം ഉണ്ടായിരുന്നു, അതുപോലെ പൂക്കുറ്റി എന്ന് പറയും. ഇവിടെ ചില സ്ഥലങ്ങളിൽ മേശപ്പൂ എന്നൊക്കെ പറയും. ആ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ കമ്പിത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ സുരത്തേട്ടൻ പടക്കമൊക്കെ പൊട്ടിച്ചു. ഞങ്ങൾ കമ്പിത്തിരിയും അതുപോലെ തന്നെ ഈ പൂക്കുറ്റിയൊക്കെ പൊട്ടിച്ച് നന്നായി പിന്നെ സെലിബ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അതുപോലെ അങ്ങനെ ഇതാ ന്യൂ ഇയർ കേക്കൊക്കെ റെഡിയാണ്. അതുപോലെ തന്നെ അത് കട്ട് ചെയ്ത് കഴിക്കാൻ ഞങ്ങളും റെഡിയാണ്. അങ്ങനെ ബാലൻസ് വന്ന കമ്പിത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഞങ്ങളത് ഇപ്പം തന്നെ പൊട്ടിച്ച് കത്തിച്ചൊക്കെ തീർത്തു. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ സെലിബ്രേഷൻസൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത്. അങ്ങനെ മോർണിംഗ് എത്തി. മോർണിംഗ് ഞാൻ എണീറ്റ് നോക്കുമ്പോൾ നല്ല മഞ്ഞാണ്, പുറത്ത് നല്ല മഞ്ഞാണ്. അതുപോലെ ഗ്ലാസ്സിൽ ഇങ്ങനെ മഞ്ഞിൻ്റെ തുള്ളികൾ ഇങ്ങനെ നിൽക്കുമല്ലോ. അങ്ങനെ തുള്ളിയിൽ തുള്ളി വന്നിട്ടുള്ള ഒരു ഗ്ലാസ്സിൽ ഞാൻ എൻ്റെ പേരെഴുതി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി തോന്നുന്നുണ്ട് എൻ്റെ പേര്. ഞാൻ ക്ലിയർ ആക്കി തന്നെയാണ് എടുക്കുന്നത്. അവിടെ എഴുതിയ പേരെന്താന്ന് മനസ്സിലായിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഒരു 7:30 ഒക്കെ ആയ സമയത്ത് ഞങ്ങൾക്ക് ബ്ലാക്ക് ടീ കിട്ടിയായിരുന്നു. ഞാനതിനകത്ത് ലെമണൊക്കെ മുറിച്ചിട്ടു. ഇത് അനിയത്തിയാണ്, അവൾ സാറിൻ്റെ ഷൂ ഇട്ടിട്ട് കളിക്കുന്നതാണ്. അങ്ങനെ ഒരു 9 മണിയൊക്കെ ആയ സമയത്ത് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടി. പുട്ടും കടലയായിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അതൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിലിരുന്ന് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ തിരിച്ച് പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും ആയിരുന്നു ഞങ്ങൾ ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളും റെഡിയായി. നേരെ അനീത്തി എല്ലാം എടുത്ത് ലഗേജൊക്കെ എടുത്ത് പോവുകയാണ് കാറിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് തിരിച്ച് വീട്ടിലേക്ക്. ഒരുപാട് നല്ല ഓർമ്മകളുമായി ഞങ്ങൾ അവിടുന്ന് കോഴിക്കോടേക്ക് തിരിച്ചു. ചുരത്തിലാണെങ്കിലും ഞങ്ങൾ വരുമ്പോഴാണെങ്കിലും ശരി പോകുമ്പോഴാണെങ്കിലും ശരി ബ്ലോക്ക് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി സൈഡ്
അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ സെലിബ്രേഷൻ വീഡിയോ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തി വീട്ടിലേക്ക്. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതെ, അടുത്ത വീഡിയോയിൽ കാണാമെന്നുള്ളൊരു പ്രതീക്ഷയായിരിക്കും. ബൈ.